ബച്ചു देखिए നമ്മൾ എടുത്ത പാഠത്തിൻ്റെ ബാരിഷ് മഴക്കാലം എന്നുള്ള പാഠത്തിൻ്റെ ബാക്കി നോക്കൂ, ശ്രദ്ധിച്ചോളൂ. അന്ന് പറഞ്ഞില്ലായിരുന്നു അവർ രണ്ട് പേരും വൈകുന്നേരം തൻ്റെ ഷാംകോ ദോനോ അപ്പിനെ ഘർ ചലേ ഗയേ, വൈകുന്നേരം അവർ രണ്ടുപേരും സ്വന്തം വീടുകളിലേക്ക് തിരിച്ചുപോയി എന്ന് പറഞ്ഞില്ലേ. ബാക്കി ശ്രദ്ധിച്ചോളൂ. ദിൻ ഗുസർത്തേ രഹേ, ദിനങ്ങൾ കഴിഞ്ഞുകൊണ്ടേയിരുന്നു, ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടേയിരുന്നു. ബാരിഷ് കാ മൗസമായ, മഴക്കാലം വന്നു. ലേക്കിൻ ബാരിഷ് നഹി ഹുയി, പക്ഷേ മഴ ഉണ്ടായില്ല. ഏക് റോസ് നീതു ने अपनी अम्मी और अब्बू की बात सुनी. एक रोज़, ഒരു ദിവസം, നീതു തൻ്റെ അപ്പിനി അമ്മ അബ്ബൂ കി ബാത് സുനി, മാതാപിതാക്കൾ പറയുന്ന കാര്യം കേട്ടു. അബ്ബു കഹ് രഹേ ഥേ, അച്ഛൻ പറയുകൊണ്ടേയിരുന്നു. അഗർ മൗസം ഇസി തറ രഹാ തോ, എന്നാൽ മഴക്കാലം ഇസി തറ രഹാത്തോ, ഇങ്ങനെ തുടർന്നാൽ, ഗാവും കി സാരേ ഖേത്ത്, ഗ്രാമത്തിലെ സാരേ ഖേത്ത്, വയലുകളെല്ലാം, ഖേത്ത് വയൽ, സാരേ ഖേത്ത്, എല്ലാ വയലുകളും, ബർബാദ് ഹോ ജായേങ്കേ, നശിച്ചു പോകും. ഏ സുൻകർ, ഇത് കേട്ട്, നീതു ബഹുത് ഉദാസ് ഹുയി, അവൾ വളരെ വിഷമിച്ചു. വോ ദേർ തക് സോച്തി രഹി, അവൾ ഒരുപാട് സമയം സോച്തി രഹി, ആലോചിച്ചു കൊണ്ടേയിരുന്നു. തോടി ദേർ ബാദ്, തോടി ദേർ ബാദ്, അല്പസമയത്തിന് ശേഷം, വഹ് താലാബ് കെ കിനാരെ ജാക്കർ ബൈഠ് ഗയി, അവൾ കുളത്തിനരികെ പോയിട്ട് ഇരുന്നു. മേൻഡക് താലാബ് സെ ബാഹർ ആയ, തവള കുളത്തിൽ നിന്ന് ബാഹർ ആയ, പുറത്തേക്ക് വന്നു. ക്യാ ഹുവാ നീതു, എന്താ സംഭവിച്ചു നീതു, എന്തുണ്ടായി നീതു. ആജ് ബഹുത് ഉദാസ് നസർ ആ രഹി ഹേ, ഇന്ന് വളരെ വിഷമത്തിലാണല്ലോ നിന്നെ കാണുന്നത്. ബഹുത് ഉദാസ് നസറായി, ഇന്ന് വളരെ വിഷമത്തിലാണല്ലോ കാണപ്പെടുന്നത്. നീതുനെ അമ്മി ഔർ അബ്ബു കി സാരി ബാത്തേ ഉസേ സുനായി, നീതു എന്ത് ചെയ്തു, അച്ഛനും അമ്മയും പറഞ്ഞ സാരി ബാത്തേ, എല്ലാ കാര്യങ്ങളും അതിനെ കേൾപ്പിച്ചു. ഈ പാഠഭാഗം ശ്രദ്ധിക്കുക. ഓക്കെ, ശുക്രിയ.